ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? അല്ല തമ്പുരാനിത് ഏതായി മുറ? ഇത് മുറയല്ല. നീ ആരോടും പറയണ്ട. പറയൂല. കാറിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന പോലെ ഇറങ്ങിയതാ. പക്ഷെ കാറ് ലോറിയിലാണെന്നുള്ള കാര്യം ഓർത്തില്ല. നന്നായി. അച്ഛൻ ഇത് എന്തിന്റെ സൂക്കേടാ ഈ വണ്ടി ലോറി കയറ്റി വരാൻ? എടേ നാട്ടിൽ നീ കാർ ഇത്രയും ദൂരം ഓടില്ല. ഈ കാറിലല്ലാതെ ഞാൻ യാത്ര ചെയ്ത ചരിത്രമില്ല. പിന്നെ ഇതല്ലാതെ മറ്റൊരു മാർഗം നീ പറയൂ. രാജാവേ, അല്ല തമ്പുരാനെ, തമ്പുരാനെ ഇടക്കിടക്ക് കാറുമായിട്ട് പുറത്തോട്ട് പോകാൻ ഈ ലോറി ഇവിടെ സ്ഥിരമായിട്ട് ഇട്ടേക്കട്ടെ. എണ്ണം കെട്ടവനെ. ലോക്കലോട്ടത്തിന് എന്റെ കാറ് പടക്കുതിര. പിന്നെ പിന്നിൽ നിന്ന് 1-2 പേര് തള്ളി തന്നാൽ ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവും. അതിന് ഈ മേനവനുണ്ടല്ലോ ഇവിടെ. മിസ്റ്റർ മേനൻ, ഈ ലോറി വാടക കൊടുത്തേക്കണം. കടം പറയുന്നത് രാജകുടുംബത്തിന് ചേരുന്നതല്ല. എവിടെ എന്റെ കൊച്ചുമോൻ? മറിയലടേ മോനെ ഉണ്ണി.